നമുക്കെല്ലാവർക്കും മഴ ഇഷ്ടമാണല്ലേ? മഴ അളക്കാനായി ഒരു റെയിൻ ഗേജ് മഴമാപിനി ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ. അതിനുവേണ്ടി ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. അതിൻ്റെ മുകൾ ഭാഗം ഇതുപോലൊന്ന് മുറിക്കുക. ഫണലാകൃതിയുള്ള ഭാഗം മുകളിൽ ഇതുപോലെ വയ്ക്കുക. ഇത് മറിഞ്ഞു വീഴാതിരിക്കാനായി കല്ലുകൾ എടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് സിമൻറ്റോ പ്ലാസ്റ്ററോ പാരീസോ നിറയ്ക്കാം. ചുവട് ഭാഗം നിരപ്പില്ലാത്തത് കൊണ്ട് അത് ലെവൽ ചെയ്യാനായി കുറച്ച് വെള്ളം ഒഴിക്കുക. ഇപ്പോൾ നമ്മുടെ മഴമാപിനി റെഡിയായി. ഇനി മഴ അളക്കാനായി നമുക്കിത് ഉചിതമായ സ്ഥലത്ത് വയ്ക്കാം. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ മഴയല്ല, ചെറിയ മഴയാണ്. മഴയ്ക്ക് ശേഷം മഴ അളക്കാനായി മഴമാപിനി എടുക്കുകയാണ്. വെള്ളത്തിൻ്റെ ലെവൽ നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് വേണ്ടതൊരു സ്കെയിലാണ്. സ്കെയിൽ എടുക്കുക. നേരത്തെ ലെവൽ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു. ആ വെള്ളത്തിൻ്റെ ലെവൽ മുതൽ മുകളിലേക്ക് അളക്കണം. ആ ഭാഗം 0 എന്ന് കണക്കാക്കുക. തുടർന്ന് മുകളിലേക്ക് 3.9 സെൻറ്റിമീറ്ററാണ് കാണുന്നത്. അതായത് മഴ എത്രയാണ്? 3.9 സെൻറ്റിമീറ്ററാണ് മഴ. ഇങ്ങനെ ദിവസവുമുള്ള മഴ അളന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ശരാശരി മഴ കണക്കാക്കാൻ സാധിക്കും. ഒരു തവണ മഴമാപിനി അളന്നു കഴിഞ്ഞാൽ അടുത്ത് ആ മഴമാപിനിക്കുള്ളിൽ ഇരിക്കുന്ന വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും ലെവൽ ചെയ്ത് മഴയത്ത് വയ്ക്കുക. തുടർന്ന് മഴ അളക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമുക്ക് ചുവട് ലെവൽ ചെയ്യാൻ വേണ്ടി ഒഴിച്ച വെള്ളത്തിൻ്റെ മുകൾ ഭാഗം മുതലാണ് അളന്നു തുടങ്ങേണ്ടത്. എല്ലാവരും മഴമാപിനി ഉണ്ടാക്കി മഴ അളക്കുമല്ലോ. ഇനി നമുക്ക് വിവിധ തരം മഴകളെക്കുറിച്ചൊന്ന് പഠിക്കാം. മഴ എന്നത് വർഷണത്തിൻ്റെ ഏറ്റവും പരിചിതമായ രൂപമാണ്. റെയിൻഫോൾ ഈസ് ദ മോസ്റ്റ് ഫെമിലിയർ ഫോം ഓഫ് precipitation. എന്താണ് precipitation അല്ലെങ്കിൽ വർഷണം? തുടർച്ചയായുള്ള ഘനീകരണം കാരണം വലിപ്പം കൂടുന്ന ജലകണികകൾ ഭൂഗുരുത്വം കാരണം ഭൂമിയിലേക്ക് മഴയായോ മഞ്ഞ് വീഴ്ചയായോ ആലിപ്പഴ വീഴ്ചയായോ പതിക്കുന്ന പ്രക്രിയയാണ് വർഷണം. Precipitation is the process in which the water droplets which grow in size due to continuous condensation released from clouds and fall on earth as rainfall or snowfall or hailstone. മഴ റെയിൻഫോൾ പ്രധാനമായി 3 തരത്തിൽ. ശൈലവൃഷ്ടി ഓറോഗ്രാഫിക് ഓർ റിലീഫ് റെയിൻഫോൾ, സംവഹന മഴ കൺവെക്ഷണൽ റെയിൻഫോൾ, തീരദേശ മഴ ബോർഡർ റെയിൻ. ആദ്യം നമുക്ക് ഓറോഗ്രാഫിക് റെയിൻ ഓർ റിലീഫ് റെയിൻഫോൾ ശൈലവൃഷ്ടി എന്താണെന്ന് നോക്കാം. സൂര്യൻ്റെ താപമേറ്റ് കടലിലെ ജലം ബാഷ്പീകരണം ഇവാപ്രേഷനിലൂടെ നീരാവിയാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന നീരാവി കാറ്റിനോടൊപ്പം കരയിലേക്ക് സഞ്ചരിക്കുന്നു. ദ മോയ്സ്ചർ ലാഡൻ വിൻഡ് ഫ്രം ദ സീ, കടലിലെ നീരാവി നിറഞ്ഞ കാറ്റ് അത് കരയിലേക്ക് വീശുന്നു. പർവ്വതങ്ങൾക്കടുത്തുകൂടെ പോകുമ്പോൾ പർവ്വതച്ചരിവിലൂടെ ഉയരുകയും തണുത്ത് ഘനീഭവിച്ച് മേഘമാവുകയും തുടർന്ന് പർവ്വതത്തിൻ്റെ കാറ്റിന് അഭിമുഖമായ ഭാഗത്ത് മഴയായി പെയ്യുകയും ചെയ്യുന്നു. ദ മോയ്സ്ചർ ലാഡൻ വിൻഡ് gets cooled and condensed into clouds along the mountain slope and follows rain in the windward side of the mountain. ഇതിനെയാണ് ഓറോഗ്രാഫിക് റെയിൻ അല്ലെങ്കിൽ റിലീഫ് റെയിൻഫോൾ ശൈലവൃഷ്ടി എന്ന് പറയുന്നത്. ഇങ്ങനെ മഴ പെയ്തു കഴിയുമ്പോൾ ഇതിലെ നീരാവി ഏകദേശം തീരാറാകും. പർവ്വതത്തിൻ്റെ മറുവശത്തേക്ക് ലീവാർഡ് സൈഡ് മറുവശത്തേക്ക് പോകുന്നത് ഡ്രൈ എയറാണ്, വരണ്ട കാറ്റാണ്. അതുകൊണ്ട് തന്നെ പർവ്വതത്തിൻ്റെ മറുവശത്ത് ലീവാർഡ് സൈഡിൽ മഴ ലഭിക്കില്ല. അതുകൊണ്ട് ഇതിനെ റെയിൻ ഷാഡോ റീജൻസ് മഴനിഴൽ പ്രദേശങ്ങളെന്നാണ് വിളിക്കുന്നത്. പർവ്വതങ്ങളുടെ കാറ്റിന് പ്രതിമുഖമായ വശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതും മഴ ലഭിക്കാത്തതുമായ പ്രദേശങ്ങളെയാണ് മഴനിഴൽ പ്രദേശങ്ങൾ റെയിൻ ഷാഡോ റീജൻസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. കേരളത്തിന് സൗത്ത് വെസ്റ്റ് മൺസൂൺ റെയിൻഫോളിൽ നിന്ന് ധാരാളം മഴ ലഭിക്കാറുണ്ട്. വെസ്റ്റേൺ ഗാട്സിന് പശ്ചിമഘട്ടത്തിന് അഭിമുഖമായി വീശുകയും തണുക്കുകയും മഴയായി പെയ്തിറങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്നത് ഡ്രൈ എയറാണ്. അതുകൊണ്ടാണ് തമിഴ്നാടിൻ്റെ വെസ്റ്റേൺ ഭാഗങ്ങൾ ഡ്രൈ ആയിരിക്കുന്നത്. തമിഴ്നാടിൻ്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ മഴ ലഭിക്കാത്തത് ഇതുകൊണ്ടാണ്. മധ്യരേഖാ പ്രദേശങ്ങൾ ഇക്വറ്റോറിയൽ റീജൻസിൻ്റെ പ്രത്യേകത എന്താണ്? ഹൈ ടെമ്പറേച്ചർ അല്ലേ, ഉയർന്ന താപനില. ഉയർന്ന താപമേൽക്കുകയാണെങ്കിൽ ഹൈ ടെമ്പറേച്ചർ വരുമ്പോൾ
വായുവിന് എന്ത് സംഭവിക്കും? വായു ചൂടായി വികസിച്ച് മുകളിലേക്ക് ഉയരും. എയർ ഗെറ്റ്സ് ഹീറ്റഡ് ആൻഡ് റൈസസ് അപ്പ്. ഈ പ്രോസസ്സിന് പറയുന്ന പേര് കൺവെക്ഷൻ, സംവഹനം. ഇങ്ങനെ ചൂടാകുന്ന വായു ഉയർന്നു പൊങ്ങുകയും തണുത്ത് കണ്ടൻസേഷൻ്റെ ഘനീകരണത്തിൻ്റെ ഫലമായി ക്യുമുലസ് മേഘങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യുന്നു. തുടർന്ന് ഇടിമിന്നലോടുകൂടി മഴയുണ്ടാകുന്നു. റെയിൻഫോൾ വിത്ത് തണ്ടർ ആൻഡ് ലൈറ്റ്നിങ്. ഇത് മിക്കവാറും ആഫ്റ്റർനൂൺ, ഉച്ച കഴിഞ്ഞിട്ടാണ് ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള മഴയ്ക്ക് പറയുന്ന പേരാണ് കൺവെക്ഷണൽ റെയിൻഫോൾ, സംവഹന മഴ എന്ന് പറയുന്നത്. സംവഹന പ്രക്രിയയിലൂടെ കൺവെക്ഷണൽ പ്രക്രിയയിലൂടെ ഉണ്ടാകുന്ന മഴയായതുകൊണ്ടാണ് ഇതിനെ കൺവെക്ഷണൽ റെയിൻ അല്ലെങ്കിൽ സംവഹന മഴ എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും ട്രോപ്പിക്കൽ റീജിയനുകളിലാണ് സാധാരണയായി കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും? കാരണം ഇവിടെയാണ്, ട്രോപ്പിക്കൽ റീജിയനുകളിലാണ് കൂടുതൽ ചൂടുള്ളതും. അതുകൊണ്ട് കൺവെക്ഷണൽ അല്ലെങ്കിൽ സംവഹന പ്രക്രിയ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ട്രോപ്പിക്കൽ റീജിയനുകളിലാണ്. ഇത് സാധാരണയായി ഉഷ്ണമേഖലയിലെ ഒരു ഉഷ്ണകാല പ്രതിഭാസമായി ട്രോപ്പിക്കൽ റീജിയനിലെ സമ്മർ സീസണിൽ കാണുന്ന ഒരു പ്രതിഭാസമാണ്. എന്തുകൊണ്ടായിരിക്കും? കാരണം ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൺവെക്ഷൻ, സംവഹനം ധാരാളമായി നടക്കും. അങ്ങനെയാണ് ഈ ക്യുമുലസ് ക്ലൗഡ്സ് ഉണ്ടാകുന്നതും അതിനോടൊപ്പം തണ്ടർ ലൈറ്റ്നിങ്, ഇടിമിന്നലോടുള്ള മഴയുണ്ടാകുന്നത്. ഇതിനെയാണ് സംവഹന മഴ അല്ലെങ്കിൽ കൺവെക്ഷണൽ റെയിൻ എന്ന് വിളിക്കുന്നത്. കരയും കടലും ഒന്നുപോലെയല്ല ചൂട് പിടിക്കുന്നത്, അല്ലേ? അപ്പോൾ കരയിലും കടലിലും വ്യത്യസ്തമായ താപനിലയായിരിക്കും. അങ്ങനെ വരുമ്പോൾ കടലിൽ നിന്നുള്ള വായു തീരദേശങ്ങളിൽ വെച്ച് കരയിലെ വായുമായി കൂട്ടിമുട്ടാനിടയായാൽ ഉഷ്ണവായു മുകളിലേക്ക് ഉയർത്തപ്പെടുകയും തുടർന്ന് മേഘരൂപീകരണം നടക്കുകയും മഴ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന മഴയാണ് തീരദേശ മഴ, ബോർഡർ റെയിൻ എന്ന് പറയുന്നത്.